السلام عليكم ورحمة الله وبركاته. إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الأنبياء والمرسلين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أزواج رسول الله صلى الله عليه وسلم وأولاده وجميع أهل بيته أجمعين الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع أصحاب البدريين وسائر الصحابة كلهم أجمعين الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع أصحاب البدريين وسائر الصحابة كلهم أجمعين الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أبيس القرن وأمه رضي الله عنهما الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
آمين. وإلى حضرة جميع الأقطاب والأغياث والأولياء والشهداء من لدن آدم نبي عليه السلام إلى يوم القيامة من الجن والإنس ذكرا وأنثى أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة تاج العلماء قدس الله سره العزيز وإلى حضرة يم أستاذ قدس الله سره العزيز وإلى حضرة بصورة قدس الله سره العزيز وإلى حضرة سيد علوي منصرمي قدس الله سره العزيز وإلى حضرة تدورنغاني باب مسليار قدس الله سره العزيز وإلى حضرة شعبنغاني باب مسليار قدس الله سره العزيز وإلى حضرة بحر العلوم موكي أستاذ قدس الله سره العزيز وإلى حضرة سيد يوسف الجيلاني وإلى التورة غلطاب قدس الله سره العزيز وإلى حضرة عاشق الرسول كندور أستاذ قدس الله سره العزيز وإلى حضرة سيم ولي الله مدبوري قدس الله سره العزيز كلهم أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, ഈ ദിവസത്തിന്റെ തുടക്കം എന്ന നിലക്ക് നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടവരുണ്ടാവാം, ഭാര്യ, മക്കള്, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, നമ്മുടെ സഹോദരന്മാര്, സഹോദരിമാര്, അതുപോലെ നമ്മെ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. വല്യപ്പമാര്, വല്യമ്മമാര് തുടങ്ങി നമ്മൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരുപാട് സ്നേഹിതന്മാര് ഒക്കെ പല ആളുകളും മരണപ്പെട്ടു പോയവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഓതി നമുക്ക് ഹദിയ ചെയ്യാം. അൽ ഫാത്തിഹ. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة هذا الولي وآبائه وأمهاته وأساتذته ومشايخه وإلى حضرة آبائنا وأمهاتنا وسائر أقاربنا وجميع المسلمين والمسلمات كلهم أجمعين. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. إن شاء الله നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് അല്പം സ്വലാത്ത് 100 തസ്ബീഹ് തഹ്ലീൽ ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് മജ്ലിസിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ട് അവിടെ എല്ലാവരുടെയും ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ, സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ, നമ്മൾ ചൊല്ലുന്ന തഹ്ലീൽ, മറ്റതുക്കാറുകളൊക്കെ കണ്ട് സന്തോഷിക്കുന്ന ഖബറാളികളുടെ കൂട്ടത്തിൽ അവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ.
ചൊല്ലാൻ പോകുന്ന തഹ്ലീലിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനം ഈ ലോകത്തോട് വിട പറയുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ. കൊണ്ട് ജദ്ദിദു ഈമാനിക്കും വനവ്വിറു قلوبكم بقوله لا إله إلا الله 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 لا إله إلا الله. സൗണ്ട് കുറവുണ്ടോ? പലപ്പോഴും സൗണ്ട് കുറവുണ്ടെന്ന് പറയാറുണ്ട്. മാക്സിമം കൂട്ടി വെച്ചിട്ടുണ്ട്. സൗണ്ട് ക്ലിയർ ആണെങ്കിൽ എഴുതി അറിയിക്കണമെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞാൽ കേൾക്കില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല തഹ്ലീൽ ചൊല്ലുന്ന മുഴുവൻ ആളുകൾക്കും അതിനു വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്തും ആരോഗ്യവും സമയം ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ വലിയൊരു അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. അതിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം ആഖിബത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരുമാറാകട്ടെ. ഈമാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സലാമത്താക്കി തരുമാറാകട്ടെ. ആമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ إلا الله لا إله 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 إلا
illallah, la ilaha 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 illallah. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലിയ തഹ്ലീൽ നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ ഒക്കെ മിസ്ല സവാബിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ആരൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ട് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു ഇതിൻ്റെ എല്ലാം മിസ്ലിൽ സവാബിന് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. വാട്സപ്പിൽ അറിയിച്ചവരുണ്ട്. ഉമ്മ മരണപ്പെട്ട ആണ്ടിൻ്റെ ദിവസമാണ്, ഉപ്പയുടെ ആണ്ടിൻ്റെ ദിവസമാണ്, ഭാര്യയുടെ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുടെ ആണ്ടിൻ്റെ ദിവസമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെയൊക്കെ ഖബറിലേക്ക് ഇതിൻ്റെ എല്ലാം മിസ്ലിൽ സവാബിന് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അതിലുപരി മരണം ഹൈറാകുന്ന സമയം കലിമ ചൊല്ലി മരിക്കാൻ നമുക്ക് മരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരുമിച്ച് കൂടുന്നതും ഈ സൗഹൃദങ്ങളൊക്കെ ഇതിന് ചിലവഴിക്കുന്ന സാമ്പത്തികമായതും സമയവും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊരു കാരണമാക്കി തരുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഒരു 100 തസ്ബീഹ് ഇൻഷാ അല്ലാഹ് കൂടെ ചൊല്ലാം. സുബ്ഹാനല്ലാഹി വ ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നത് 3 മിനിറ്റ് കൊണ്ട് ലക്ഷങ്ങളാണ് പ്രതിഫലമായിട്ട് ലഭിക്കുന്നത്. മാത്രമല്ല നാളെ നമ്മുടെ നന്മ തിന്മ തൂക്കുന്ന സമയം ആ തുലാസിൽ ഏറ്റവും ഭാരം തൂങ്ങാൻ കാരണമാകുന്ന ഒന്നാണ് ഈ തസ്ബീഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും 100 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുക. അല്ലാഹു നമ്മെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. അതിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മൾ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. ആമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം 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 സുബ്ഹാനല്ലാഹി വബിഹംദിhi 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 സുബ്ഹാനല്ലാഹിൽ
العظيم سبحان الله وبحمده سبحان الله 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 العظيم سبحان الله وبحمده
സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി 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 സുബ്ഹാനല്ലാഹിൽ അലീം. അല്ലാഹുവേ ഖബൂലാക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, നമുക്ക് പലപ്പോഴും അനുഭവിക്കുന്ന ഒന്നാണ് ടെൻഷന്. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട്, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട്, സാമ്പത്തികമായ വിഷമങ്ങൾ കൊണ്ട് ടെൻഷൻ അനുഭവിക്കുന്നവരാണ് നമ്മളിൽ പലരും. ടെൻഷൻ പോകാൻ വേണ്ടിയിട്ട്, ടെൻഷൻ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്ന ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും 100 പ്രാവശ്യം ചൊല്ലിക്കോളും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ നീക്കി റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. സന്തോഷകരമായ ജീവിതം നയിക്കാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് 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 ലാ حول ولا قوة إلا بالله لا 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 حول ولا قوة إلا
إلا بالله لا حول ولا قوة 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 إلا بالله അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റഹീം ഇൻഷാ അല്ലാഹ് പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനും ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടാനും എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നീങ്ങി റാഹത്തും സന്തോഷമൊക്കെ ലഭിക്കാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്ന ദുആഉൽ ഖർബ് ഇൻഷാ അല്ലാഹ് 3 പ്രാവശ്യം എല്ലാവരും ചൊല്ലുക. മനസ്സിൽ നല്ല നിയ്യത്ത് വെച്ച് നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ വിഷമങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, അതൊക്കെ മനസ്സിൽ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم അല്ലാഹുവേ ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം നീ തീർത്തു തരണേ അല്ലാഹ്. ദുആഉൽ ഖർബിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീ തട്ടി നീക്കണേ അല്ലാഹ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഇൻഷാ അല്ലാഹ് ഒരു 3 പ്രാവശ്യം. സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ പ്രത്യേകത രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം വീതം ഒരാൾ ചൊല്ലുകയാണെങ്കിൽ, രാവിലെ സുബഹിക്ക് ശേഷം 3 പ്രാവശ്യം, അതുപോലെ രാത്രി മഗ്രിബിന് ശേഷം 3 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ, ഈ രാവിലെ തൊട്ട് വൈകുന്നേരത്തിന് മുമ്പാണെങ്കിലും വൈകുന്നേരം തൊട്ട് രാവിലേക്ക് മുമ്പാണെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ അവകാശികൾ പെടുന്നുള്ളതാണ്. സ്വർഗത്തിൽ എത്തുന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും കൂടെ ചൊല്ലാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിലെ സ്ക്രീൻ കാട്ടിത്തരാൻ വയ്യാവുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലിക്കൊള്ളും 3 പ്രാവശ്യം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന ഒന്നാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. വളരെയധികം മഹത്വമുള്ള പവർഫുൾ ആയിട്ടുള്ള ഒന്നതാണ്. നമ്മൾ ചൊല്ലുന്ന ഓരോ ദിക്റുകളും സ്ഥിരവും നമ്മൾ ചൊല്ലുന്ന ദിക്റുകളാണ് എങ്കിലും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചൊല്ലുന്ന ദിക്റുകൾ, ചെറിയ ദിക്റുകൾ, അതിന്റെ മഹത്വങ്ങൾ, അതിന്റെ ഫലങ്ങൾ വളരെയധികം വലുതാണ്. ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോളും. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت അല്ലാഹുവേ സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് ഇരു ലോകവും നീ വിജയിപ്പിച്ചു തരണേ റഹ്മാനേ, നീ വിജയിപ്പിച്ചു തരണേ റഹ്മാനേ. പാപങ്ങൾ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ അല്ലാഹുവേ ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനേ. അല്ലാഹുവേ ജോലി തിരക്കിനിടയിൽ അല്ലാഹുവേ ഈ ഒരുമിച്ച് കൂടിയത് നീ ഖബൂലാക്കണേ അല്ലാഹ്. ചൊല്ലുന്നത് കാറുകളുടെ മുഴുവൻ പ്രതിഫലങ്ങളും ഞങ്ങൾക്ക് നീ ലോകത്ത് നീ നൽകണേ അല്ലാഹുവേ സ്വീകരിക്കണേ റഹ്മാനേ. അമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ദിവസവും ചൊല്ലി വരാറുള്ള 500 സ്വലാത്തിലേക്ക് കടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ കൂടുന്നതും പിരിയുന്നതും ഇതിനു വേണ്ടി ചിലവഴിക്കുന്ന ശാരീരികമായതും മാനസികമായതും സാമ്പത്തികമായ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ വലിയ പ്രതിഫലമുള്ള അമലുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലേക്ക് ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന വലിയ അമലുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. എല്ലാവരും അവരവിടെ എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ, ഉദ്ദേശങ്ങളുണ്ടോ, വിഷമങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ദുഃഖങ്ങളുണ്ടോ, സങ്കടങ്ങളുണ്ടോ എല്ലാം മനസ്സിൽ നിങ്ങളുടെ ഓരോരുത്തരെയും അവനവന്റെ വിഷയങ്ങൾ മനസ്സിൽ കരുതി സ്വലാത്ത് എന്നുള്ളത് സകലമായ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്നതിന്റെ ആത്മാർത്ഥതയും ഖുശൂവും ഭയഭക്തി അനുസരിച്ചിരിക്കും അതിന്റെ കർമ്മ ഫലങ്ങൾ ലഭിക്കൽ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബിയുടെ തിരുനോട്ടമുള്ള പൊരുത്തമുള്ള മജ്ലിസുകൾ നമ്മുടെ ഈ മജ്ലിസ് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തി തരുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് താഴത്തേക്ക് ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഗസ്റ്റിലേക്ക് വരുന്നവർക്ക് വരാം. അല്ലാഹു നമ്മെ ഖബൂൽ ചെയ്യട്ടെ. അല്ലാഹുമ്മ സല്ലി
سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم ഗസ്റ്റ് എല്ലാവരും എടുക്കും, ആർക്കല്ല എല്ലാവരും ഗസ്റ്റ് എടുക്കും. ഗസ്റ്റ് ഇട്ടാലേ കിട്ടും, ഗസ്റ്റ് ഇടാണെങ്കിൽ കിട്ടും. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഇവിടെ എനിക്ക് കാണുന്നില്ല, ഇത് കാണുന്നില്ല. മോഡിറ്റർ ആരെങ്കിലും എല്ലാവർക്കും കാണുന്നുണ്ടോ? നിങ്ങൾ ഇറങ്ങിയിട്ട് പിന്നെയും കയറിയിട്ടോക്കെ ഇപ്പൊ വന്നവരൊക്കെ പോയി എടുത്തിട്ടുണ്ടല്ലോ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. നിങ്ങളെ ഈ പേര് കാണുന്നില്ല കേട്ടോ, ഇവരൊക്കെ എന്താ അറിയില്ല. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ചിലപ്പോൾ ഫോളോ ചെയ്തിട്ടുണ്ടോ ഞങ്ങൾ, അതായിരിക്കും. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى
آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അൽഹംദുലില്ലാ അല്ലാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ ദിവസത്തിൻ്റെ ഈ തുടക്കത്തിൽ 100 സ്വലാത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ് ഒരുമിച്ച് കൂടിയതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. അതിനു വേണ്ടി ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയം, ആരോഗ്യം, ശാരീരികവും മാനസികവുമായ അതുപോലെ സാമ്പത്തികമായി മറ്റുള്ളവരെ പ്രോത്സാഹനം നൽകുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലും സമയങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും ബിസിനസ്സിലും കച്ചവടത്തിലും സർവ്വ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഖൈർ ബറക്കത്തെല്ലാം ഏറ്റി തെരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ഓരോ നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വലിയ പ്രതിഫലമുള്ള അമലുകളൊക്കെ തെരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എന്താ സാബിത്ത് സൗണ്ടില്ലേ? ഇനി സൗണ്ടിൽ കൂടെ ചെവി അടിച്ചു പോകും. സൗണ്ടില്ലേ? സൗണ്ട് ഉണ്ടാവും. എനിക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്ന പ്രശ്നം. സൗണ്ട് കുറവുണ്ടോ? കുറവുണ്ട്. പറഞ്ഞു കൂട്ടാൻ വേണ്ടി ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഓക്കെ ഉണ്ട് മോനെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه
وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അൽഹംദുലില്ലാഹ് അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് 200 സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. അല്ലാഹുവേ ചൊല്ലിയത് നീ ഖബൂലാക്കണേ റഹ്മാനെ. സ്വലാത്തിന്റെ മജ്ലിസിൽ വന്നുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ തിരുനോട്ടം ആഗ്രഹിച്ചുകൊണ്ട് വന്നിരിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അതിനു വേണ്ടി സഹകരിക്കുന്ന, അതിനു വേണ്ടി സമയം ചിലവഴിക്കുന്ന, അതിനു വേണ്ടി സാമ്പത്തികമായി മറ്റുള്ളവർക്ക് പ്രോത്സാഹനമൊക്കെ നൽകിക്കൊണ്ട് സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഗിഫ്റ്റ് അടിക്കുന്നവർക്കും അതുപോലെ പ്രവർത്തനങ്ങളെ കൊണ്ടും ടെക്സ്റ്റ് കൊണ്ടും ഷെയർ കൊണ്ടും ലൈക്ക് കൊണ്ടും ഒക്കെ സഹകരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിലേക്കുള്ള വലിയ ഒരു മുതൽക്കൂട്ടാക്കി തിരുമാറാകട്ടെ. അതിനൊക്കെ സഹകരിക്കുന്ന സഹായിക്കുന്നതിന് കാരണം കൊണ്ട് ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടൊക്കെ ജോലിയിൽ, ഇൽമില്, സാമ്പത്തിക മേഖലയിലൊക്കെ നല്ല ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു ഏറ്റി കൊടുക്കുമാറാകട്ടെ. അതിലൂടെ അവൻ്റെ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാഫാക്കി കൊടുക്കുമാറാകട്ടെ. ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം മാറ്റി സന്തോഷകരമായ ജീവിതം നയിക്കാൻ അവർക്കും നമുക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഹബീബായ മുത്തുനബിയുടെ തിരുനാൾ
മേൽനോട്ടം ലഭിക്കുന്ന ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ അവരെയും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രത്യേകിച്ച് ഗസ്റ്റ് ഇരിക്കുന്നവരും അതുപോലെ ലൈക്ക് ചെയ്യുന്നവരും ഗിഫ്റ്റ് അടിക്കുന്നവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം ബറക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ. ഒക്കെ ആഖിറത്തിലേക്ക് ഉദ്ദേശിച്ച് മാത്രം, ദുനിയാവ് എപ്പോൾ വേണമെങ്കിലും അസ്സലാമെന്ന് പറയും. ആഖിറം രക്ഷപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മൾ സ്വലാത്തുകളും അദ്കാറുകളും മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഖബൂൽ ചെയ്യട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا
سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم الحمد لله 300 സ്വലാത്ത് നമ്മൾ ചൊല്ലി അല്ലാഹു നമ്മെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. എൻ്റെ വീട് പണി നടക്കുന്നുണ്ട്. ഒരുപാട് കാലത്ത് സ്വപ്നമാണ് അത് പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിനൊക്കെ നിയ്യത്ത് വെച്ച് ഓരോരുത്തരും അവരവരുടെ നിയ്യത്ത് വെച്ചിട്ട് ചൊല്ലുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിൻ്റെയും മറ്റ് നമ്മൾ ചൊല്ലിയ അദ്കാറുകളുടെയും മഹാന്മാരുടെയും ബദരീയും കൊണ്ടൊക്കെ ബറക്കത്ത് കൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ആ വീട് പണി ഹലാലായ രൂപത്തിൽ എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാനുള്ള എല്ലാ ഹൈറായ ഫതഹുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. ഒക്കെ വീട് റഹ്മത്തിൻ്റെ മലായികത്തുകൾ ഇറങ്ങുന്ന വീടുകളാക്കി തരുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല റാഹത്തും സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും എന്തെല്ലാം ശാരീരികവും മാനസികവുമായ വിഷമങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു നീക്കി റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ.
തരുമാറാകട്ടെ. അതുപോലെ മജ്‌ലിസുമായി സഹകരിക്കുന്നവർ, അതിനുവേണ്ടി മജ്‌ലിസിലേക്ക് വന്നിരുന്ന് സമയം ചെലവഴിക്കുന്നവർ, അതുപോലെ സാമ്പത്തികമായ സഹായം ചെയ്യുന്നവർ, ഗസ്റ്റിലിരിക്കാൻ ആഗ്രഹിക്കുന്നവർ, ലൈക്ക് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം ആഖിറത്തിൽ വലിയ പ്രതിഫലമുള്ള അമലുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹസനാക്കി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് 300 സ്വലാത്ത് നമ്മൾ ചൊല്ലി ഇനി 200 കൂടി ചൊല്ലാറുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സ്വലാത്തിലൂടെ ഇരുലോക വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് സ്വലാത്ത്. എന്തുദ്ദേശം വെച്ച് ഹലാലായ എന്തുദ്ദേശം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുകയാണെങ്കിലും ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ അതിന് ഫലം കിട്ടും. ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് ആളുകളൊക്കെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. നല്ല ഉദ്ദേശം വെച്ചിട്ട് നല്ല നിയ്യത്തോടു കൂടിയിട്ട് ഒറ്റക്കാണെങ്കിൽ മജ്‌ലിസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദിവസവും ഇൻഷാ അല്ലാഹ് കഴിയുന്നത്ര മാക്സിമം സ്വലാത്ത് അധികരിപ്പിച്ച് ചൊല്ലുക. സ്വലാത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകുമാറാകട്ടെ. മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് മരുന്നാണ് ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത്. ക്യാൻസർ ആയാലും മറ്റ് ശാരീരികമായ എന്ത് രോഗങ്ങളാണെങ്കിലും അവരവരുടെ ഇഖ്ലാസ് അനുസരിച്ച് അവരുടെ നിയ്യത്ത് പ്രകാരം അതിനുള്ള ഫലം കിട്ടും. ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ വായിച്ചതും കേട്ടതൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് ചുരുക്കി പറഞ്ഞാൽ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഇരുലോകം അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ച് തരുമാറാകട്ടെ. آمين برحمتك يا أرحم الراحمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله
وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم الحمد لله അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് 400 സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയിലെത്താൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെ കണ്ണടക്കുന്നതിന് മുമ്പ് മുഹബ്ബത്ത് നുകർന്നുകൊണ്ട് മെഹബൂബരൊന്ന് കാണാൻ മദീനയിലൊന്നെത്താൻ അല്ലാഹ് നിങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആ മദീനയിലെത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ഖൽബിൽ ഹബീബായ മുത്തുനബിയുടെ ഇഷ്ക് ഞങ്ങൾക്ക് നീ ധാരാളം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഇവിടുത്തെ തിരുമുഖം ഞങ്ങൾക്ക് കാണാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ മനസ്സിൽ സങ്കടത്തിന്റെ ഇരുൾ തുള്ളികൾ വീഴുമ്പോൾ ആ ഇരുളിനെ പ്രകാശമാക്കാൻ അല്ലാഹ് സ്വലാത്തിലൂടെ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണേ അല്ലാഹ്. അല്ലാഹുവേ ഇവിടുത്തെ മദ്ഹ് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. തിരുനോട്ടം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ മദീനയിൽ ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനെ. മദീനയിൽ ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് മദീനയിൽ ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ മദീനയിലെത്താൻ തുടിക്കുന്ന മനസ്സുകളുണ്ട് അല്ലാഹ്. വഴികൾ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ മദീന മുനവ്വറയിൽ ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ മദീനയെ നോക്കിക്കൊണ്ട് ഇതുമ്മൻ ആഗ്രഹിക്കാത്ത ഹൃദയങ്ങളുണ്ടോ? ആ പുണ്യ മദീനയിൽ അലിഞ്ഞു ചേരാൻ കൊതിക്കാത്ത മനസ്സുകളുണ്ടോ? അല്ലാഹുവേ ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനെ. ആ മദീനയിൽ ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അവസാനത്തെ 100 സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് എല്ലാ ഉദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് ചൊല്ലുക. അല്ലാഹു നമ്മെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على
على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم إن شاء الله. شكرا جزاكم الله خير. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعليكم السلام ورحمة الله وبركاته. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. الحمد لله. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് 500 സ്വലാത്ത് നമ്മൾ ഈ പ്രഭാതത്തിൽ ഇത്രയും സമയം ചെലവഴിച്ച് ക്ഷമയോടെ നമ്മൾ ചൊല്ലാൻ സാധിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആദി ഔവൽ മഹിദനായി പാടച്ചു വെച്ച മുഹമ്മദാ. ബദറിലും ബദർ ലംഘിടുന്നോരെ കാണുവാൻ വിധിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പാതിറൗള വാഴുന്ന സുനമേ ഇഷ്കറിയാതെ ചൊല്ലിടുന്നിവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
الصلاة والسلام عليك يا حبيب الله അറ്റലായൊരു അഷ്റഫുന്നബി പാടിടുന്നീവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് ഉപചാരത്ത് ചെന്നിടാൻ പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദീ മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്ന് ഊരത്തോരാണൻ വാരിദി ഹൗലിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ അസ്സലാത്തു വസ്സലാമു عليك يا رسول الله الصلاة والسلام عليك يا حبيب الله الحمد لله الحمد لله الحمد لله رب العالمين الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما حللناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة روح نبينا وشفيعنا وحبيبنا ومرشدنا ومنجينا وهادينا محمد صلى الله عليه وسلم اللهم وإلى حضرة أرواح آبائه وإخوانه من الأنبياء والمرسلين وإلى حضرة أزواجه الطاهرات أمهات المؤمنين
اللهم وإلى حضرة أرواح اللهم وإلى حضرة أرواح الصحاب البدريين والحديين والخندقين والحنينين وسائر الصحابة والقرابة كلهم أجمعين ارحمنا يا راج سيدا يا مالك الجبارا يا خالقا يا رازقا يا الله ഞങ്ങൾ ഇത്രയും സമയം ചിലവഴിച്ചത് ചൊല്ലിയ സ്വലാത്തുകൾ മറ്റ് അദ്കാറുകൾ എല്ലാം ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ചൊല്ലിയതിലോ കേട്ടതിലോ പറഞ്ഞതിലോ എന്തെങ്കിലും അക്ഷരപ്പിഴവുകൾ തെറ്റുകൾ അദബുകേടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നീ വിട്ടു പുറത്ത് നീ മാഫാക്കി തരണേ അല്ലാഹുവേ, പരിപൂർണമായി നീ സ്വീകരിക്കണേ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന വലിയ അമലുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ അല്ലാഹുവേ. ഇതിന്റെ എല്ലാം മിസ്ലി സവാബിന് ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റ് അമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളുടെയും കുടുംബങ്ങളിൽ നിന്ന് അവരുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയവരുണ്ടോ അവിടെ എല്ലാവരുടെയും ഹളറത്തിലേക്ക് ഇതിന്റെ മിസ്ലി സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. ഖബർ നീ സന്തോഷമാക്കണേ ഖബർ നീ വിശാലമാക്കണേ സ്വർഗീയ പൂന്തോപ്പാക്കണേ സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും അവിടെ ഖബറിൽ നീ നൽകണേ അവരെയും ഞങ്ങളെല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിലെ ഹബീബായ മുത്തുനബിയോടൊപ്പം നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹുവേ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളെല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം നീക്കി റാഹത്തും സന്തോഷവും നൽകണേ സ്വലാത്ത് ചൊല്ലുമ്പോൾ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവിടെ മനസ്സിൽ എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ട് അതെല്ലാം നീ നിറവേറ്റി കൊടുക്കണേ സർവ്വ തടസ്സങ്ങളും നീ നീക്കി കൊടുക്കണേ സർവ്വ തടസ്സങ്ങളും നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിന്റെ ഉടനീളം ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വ മേഖലകളിൽ നീ ഖൈറ് ബർക്കത്ത് നീ ഏറ്റി തരണേ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർ, അതിനു വേണ്ടി സഹായിച്ചവർ, ഗിഫ്റ്റ് തന്നവർ, മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകിയവർ, ലൈക്ക് ചെയ്തവർ, ഷെയർ ചെയ്തവർ, ഇതിനു വേണ്ടി സമയം ചിലവഴിച്ചവർ നീ കൈവെടിയില്ല അല്ലാഹുവേ, നീ സ്വീകരിക്കണേ നീ ഖബൂലാക്കണേ അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇവിടെ വിഷമങ്ങൾ നീ തീർത്തു കൊടുക്കണേ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ പ്രയാസങ്ങളെല്ലാം നീക്കി കൊടുക്കണേ റഹ്മാനെ. ജോലിയിൽ ബർക്കത്ത് നീ നൽകണേ സമയങ്ങളിൽ നീ നല്ല ബർക്കത്ത് നീ ഏറ്റി തരണേ അല്ലാഹുവേ, സമ്പത്തിൽ നല്ല ബർക്കത്ത് നീ നൽകണേ മാതാപിതാക്കളിൽ നല്ല ബർക്കത്ത് നീ നൽകണേ ഞങ്ങളുടെ വീടുകൾ, സ്ഥാപനങ്ങൾ, കച്ചവടങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെടുന്ന ഏതെല്ലാം മേഖലകളുണ്ട് എല്ലാം നീ ബർക്കത്ത് നീ നൽകണേ റഹ്മത്തിന്റെ മലായികത്തുകൾ ഇറങ്ങുന്ന വീടുകളാക്കണേ അല്ലാഹുവേ, റഹ്മത്തിന്റെ മലായികത്തുകൾ ഇറങ്ങുന്ന വീടുകളാക്കണേ അല്ലാഹുവേ, ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ നീ കൈവടിയല്ല റഹ്മാനെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇനി ലോകം നീ വിജയിപ്പിച്ചു തരണേ ഈമാനി സലാമത്താക്കി തരണേ ആഖിബത്ത് നീ നന്നാക്കി തരണേ ആഖിബത്ത് നീ നന്നാക്കി തരണേ ഈമാനി സലാമത്താക്കി തരണേ മരണം ഖൈറാകുന്ന സമയം വെള്ളിയാഴ്ച രാവിലോ പകലിലോ നിന്നോടുമായി ബന്ധപ്പെടുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ, ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ കാഫിറായി ചത്തുപോകുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ല ഈമാനോട് കൂടിയുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകണേ
അല്ലാ. ഈ ഒരുമിച്ച് കൂടിയതിന് കാരണമാക്കണേ അല്ലാ. ഇതിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് കൂടി ചൊല്ലിയ സ്വലാത്തുകൾ അദ്കാറുകൾ അതിനൊരു കാരണമാക്കണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നീ സ്വപ്നത്തിലെങ്കിലും കാണിച്ചു തരണേ അല്ലാ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. മുത്തുനബിയുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ കൂട്ടണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ നീ കൈവടിയല്ല റഹ്മാനെ. മുത്തുനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഹബീബായ മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഭാഗ്യം ലഭിച്ച കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അർശിന്റെ തണൽ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. നരകശിക്ഷയെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഖബറിൽ അദാബിനെ തൊട്ട് നീ കാക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ ഏടുകൾ ഞങ്ങളുടെ വലങ്കയിൽ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ സിറാത്ത് പാലം ഇടിമിന്നൽ വേഗത്തിൽ നീ കടത്തി തരണേ അല്ലാ. അല്ലാഹുവേ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി ഒട്ടനവധി നിരവധി തെറ്റുകുറ്റങ്ങൾ ഇബ്ലീസിന്റെ കെണിവലകളിൽ പെട്ടുപോയി പാപങ്ങൾ ചെയ്തു പോയ പാപികളാണ്. അല്ലാഹുവേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് മുഅ്മിനീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് സർവ്വ പാപങ്ങളും നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ നീ ഞങ്ങളുടെ ആയുസ് എത്രയുണ്ടെന്ന് ഞങ്ങൾക്കൊരാൾക്കും അറിയില്ല. അല്ലാഹുവേ ഉള്ള ആയുസ് നീ ബർക്കത്തുള്ളതാക്കി തരണേ അല്ലാഹ്. ഒരാളുടെ മുന്നിൽ കൈ നീട്ടാതെ ഒരാളുടെ മുന്നിലും യാചിക്കാതെ അഭിമാനം പണയും വെക്കാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മക്കളിൽ നീ ബർക്കത്ത് നീ നൽകണേ അല്ലാഹ്. മാതാപിതാക്കൾ നീ ബർക്കത്ത് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ പലവരും മരണപ്പെട്ട ആറടി മണ്ണിലാണ് അല്ലാഹ്. ഖബർ നീ സന്തോഷമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ പലവരും രോഗികളാണ്. അല്ലാഹുവേ രോഗശമനം നീ നൽകണേ അല്ലാഹ്. പ്രഷറും പ്രമേഹവും കോഷ്ടവുമെല്ലാം നീ നോർമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഇവിടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ മിസിൽ പങ്കെടുക്കുന്ന ഒരു സഹോദരി അവരുടെ ക്യാൻസർ ആണെന്ന് പറഞ്ഞ് അല്ലാഹുവേ പരിപൂർണമായ അജ്ലായ ശിഫാ നീ നൽകണേ അല്ലാഹ്. മാരകമായ സർവ്വ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ടവനെ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്. ട്യൂമർ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാഹ്. മാരകമായ രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാഹ്. ചെയ്തു പോയ പാപങ്ങൾ കാരണം വലിയ രോഗങ്ങൾ തന്ന് മുസീബത്തുകൾ ആഫത്തുകൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാഹ്. ഈമാൻ വിട്ടുപോകുന്നൊരവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാഹ്. ക്ഷമ ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അല്ലാഹു എല്ലാവിധ രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ സ്വലാത്തുകൾ അതിനൊരു കാരണമാക്കണേ അല്ലാഹ്. ജോലിയിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ശമ്പളം കിട്ടാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. അല്ലാഹുവേ അത്ര നല്ല നീയത്തോടു കൂടി പങ്കെടുത്തു മുഅ്മിനീങ്ങൾ അല്ലാഹുവേ ബറക്കത്ത് കൊണ്ട് ഖൈറായത് നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ അറ്റാക്ക് ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ ആരുമില്ലാതെ കിടക്കുന്ന മയ്യത്താക്കല്ല റഹ്മാനെ. ഞങ്ങൾ പലവരും പ്രവാസികളാണ്, വാഹനത്തിൽ ജോലി ചെയ്യുന്നവരാണ്, ഒറ്റക്ക് താമസിക്കുന്നവരാണ്. അല്ലാഹ് നീ പെട്ടെന്നുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാഹ്. അല്ലാഹു എത്രയോ വാർത്തകളാണ് മരിച്ചു കിടന്ന് 3 ദിവസം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് അറിഞ്ഞവരെ. അല്ലാഹു അങ്ങനെ മരണം ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാഹ്. മരണം ഖൈറാകുന്ന സമയം പുഞ്ചിരിച്ചുകൊണ്ട് ഹബീബിനെ കണ്ടുകൊണ്ട് റാഹത്തുള്ള ഈമാനുള്ള ആഖിബത്ത് നന്നായ മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. കിബ്റില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാഇല്ലാത്ത നിഷ്കളങ്കമായ ഒരാളോട് വെറുപ്പില്ലാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റി തരണേ അല്ലാഹ്. ഹൃദയം നീ നന്നാക്കി തരണേ അല്ലാഹ്. ഈമാനിന്റെ പ്രകാശം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഖുർആനിന്റെ വെളിച്ചം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹു എല്ലാ ശർറുകളിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. സിഹ്റിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ കണ്ണേറിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. നാവേറിൽ നിന്ന് നീ കാക്കണേ റഹ്മാനെ. മറ്റുള്ളവരുടെ അസൂയകളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ചതിയന്മാരുടെ ചതിയിൽ നിന്ന് നീ കാക്കണേ
കാക്കണേ റഹ്മാനെ. എല്ലാവിധ ആഫത്തുകളും മുസീബത്തുകളും ഇടങ്ങേറുകളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. അല്ലാഹു ആര് കൈവടിഞ്ഞാലും ഞങ്ങള് റബ്ബാകുന്ന നീ ഞങ്ങൾ കൈവടിയല്ല റഹ്മാനെ. അല്ലാഹുവേ ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. മക്കളെ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹു ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വ ആളുകളെയും നീ കാക്കണേ അല്ലാഹ്. ഈ ഒരുമിച്ച് കൂടി ഞങ്ങളെ സൗഹൃദ ബന്ധങ്ങൾ നാളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടി തരണേ അല്ലാഹ്. അല്ലാഹുവേ ഈ ബന്ധങ്ങളെല്ലാം ഈ ഒരുമിച്ച് കൂടുന്നതെല്ലാം നാളെ നീ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യമായ ഇടങ്ങളെ നീ നൽകണേ അല്ലാഹ്. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാഹ്. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹു പല നിലക്കും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, പേഴ്സണലായി അറിയിച്ചവരുണ്ട്, വാട്സപ്പിൽ അറിയിച്ചവരുണ്ട്, പല രൂപത്തിലും പല വിഷമങ്ങളും പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ പറഞ്ഞവരുടെ നാടും വീടും സ്ഥലവും അവിടെ പ്രശ്നങ്ങളും എല്ലാം അറിയുന്ന റബ്ബേ, ഈ സ്വലാത്ത് പ്രതീക്ഷയാണ് അല്ലാഹുവേ. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് എല്ലാ പ്രശ്നങ്ങളും നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. കുടുംബത്തിൽ പ്രശ്നമുള്ളവരുണ്ട്, പരിഹരിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ കുടുംബബന്ധം മുറിച്ചവരുണ്ട്, നീ അത് കൂട്ടിച്ചേർക്കണേ റഹ്മാനെ. വിവാഹബന്ധത്തിൽ പ്രശ്നമുള്ളവരുണ്ട് അല്ലാഹ്. സ്നേഹമുള്ള കുടുംബജീവൻ നയിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നല്ല ബറക്കത്ത് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. തഖബ്ബൽ അല്ലാഹു മിന്നാ വമിൻകും. അല്ലാഹു സുബ്ഹാനഹു വ തആല മജ്ലിസിൽ പങ്കെടുത്ത് തുടക്കം മുതൽ അവസാനം വരെ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്. അതുപോലെ മറ്റുള്ളവർക്ക് പ്രോത്സാഹനമായി നൽകിയ ഗിഫ്റ്റുകളും നല്ല വാക്കുകളും അതുപോലെ ലൈക്കും ഷെയറിങ്ങും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിലേക്ക് വലിയ പ്രതിഫലമുള്ള അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സാമ്പത്തികമായി സഹായിച്ചവര് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതുണ്ടെങ്കിൽ സൗദി സമയം 7 മണി 8 മണിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഹദ്ദാദ് റാത്തീബ് മൗലീദ് ബുറുദ സ്ഥിരം ഉള്ളതിനെയാണ്. ആർക്കും അറിയാത്തവരുണ്ടെങ്കിൽ അറിയിച്ചെന്ന് മാത്രം. സമയമുള്ളവർക്ക് പങ്കെടുക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ